മഴക്കെടുതിയുടെ വിവരങ്ങളാണ് പല ജില്ലകളിൽ നിന്നും ഈ മണിക്കൂറിൽ വരുന്നത്. തൊടുപുഴയ്ക്ക് അടുത്ത് കാഞ്ഞാറിൽ കാർ ഒഴുക്കിൽപ്പെട്ട് കാറിലുണ്ടായിരുന്ന പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്നവർക്കായി തെരച്ചിൽ തുടരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ സന്തോഷ് കുമാറാണ് നൽകുക. സന്തോഷ്, എപ്പോഴാണ് ഈ കാർ ഒഴുക്കിൽപ്പെട്ടത്? മറ്റുള്ളവർക്ക് വേണ്ടി തെരച്ചിൽ ഇപ്പോഴും തുടരുക തന്നെയാണ്? ശ്രാവൺ, ഉച്ചയോടുകൂടിയാണ് ഈ കാർ ഒഴുക്കിൽപ്പെട്ടത്. കാഞ്ഞാറിൽ നിന്നും മണപ്പാടിയിലേക്കുള്ള ഒരു റോഡുണ്ട്. ഈ റോഡിന് സമീപത്തുകൂടി ഒരു തോട് ഒഴുകുന്നുണ്ട്. ഈ തോട്ടിൽ ഉണ്ടായ മലവെള്ള പാച്ചിലാണ് ഈ അപകടത്തിന് കാരണമായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ തോട്ടിൽ ശക്തമായി മലവെള്ള പാച്ചിൽ ഉണ്ടായതിനെ തുടർന്ന് ഇവർ കാറിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയായിരുന്നു. ഇറങ്ങി നിൽക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഇവരോട് അവിടെ നിന്ന് കാർ മാറ്റാനായിട്ട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനെ തന്നെ ശക്തമായ മലവെള്ള പാച്ചിൽ ഉണ്ടാകുകയും ഇവർ ഒഴുക്കിൽപ്പെടുകയുമായിരുന്നു. ഈ പെൺകുട്ടിയോടൊപ്പം മറ്റൊരാളും കൂടി രണ്ടുപേരാണ് ഉണ്ടായിരുന്നതെന്നാണ് അവിടെ നിന്ന് ആളുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിൽ ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്ന ഒരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും നടക്കുകയാണ്. ഈ ആ ഭാഗത്ത് ഇന്ന് രാവിലെ തന്നെ ശക്തമായ മഴയായിരുന്നു. ശക്തമായ മഴയിലുണ്ടായ മലവെള്ള പാച്ചിലാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇത് അപകടത്തിൽപ്പെട്ടത് ആരാണെന്നുള്ള കാര്യം ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. അത് കാഞ്ഞാർ പോലീസിന്റെ നേതൃത്വത്തിൽ കാഞ്ഞാർ പോലീസും അതുപോലെ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് ഈ കാണാതെ ആളിന് വേണ്ടി അവിടെ തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇവരാരാണെന്ന് ഉടൻ തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ശ്രാവൺ, സന്തോഷ്, അതായത് രണ്ടുപേരാണ് ഈ കാറിൽ ഉണ്ടായിരുന്നത് ഈ അപകടം നടന്ന സമയത്ത്? രണ്ടുപേരാണ് ഉണ്ടായിരുന്നത്. ഈ രണ്ടുപേർ ആ സമയത്ത് അവിടെ കാറിൽ നിന്ന് പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നുവെന്നാണ് അവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇവരോട് ആളുകൾ പറയുന്നുണ്ടായിരുന്നു വെള്ളം ശക്തമായ വെള്ളം ഒഴുക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രാവിലെ മുതൽ തന്നെ പ്രദേശം നല്ല മഴയുണ്ടായിരുന്നു. ഈ തോട്ടിൽ ജലം ഉയർന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ മലവെള്ള പാച്ചിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നിവരോട് അവിടെയുള്ള ആളുകൾ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പ് നൽകി ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായതെന്നാണ് അവിടെ നിന്നും ആളുകൾ പറഞ്ഞതനുസരിച്ച് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒപ്പം ഉണ്ടായിരുന്ന ഒരാളുണ്ട്, ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലും ഇപ്പോൾ നടക്കുന്നുണ്ട്. ശ്രാവൺ, തൊടുപുഴയ്ക്കടുത്ത് കാഞ്ഞാറിലാണ് കാർ ഒഴുക്കിൽപ്പെട്ട് അപകടമുണ്ടായത്. കാറിലുണ്ടായിരുന്ന പെൺകുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്. മറ്റൊരാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുകയാണ്. രണ്ടുപേരാണ് ആ സമയത്ത് അപകട സമയത്ത് കാറിൽ ഉണ്ടായിരുന്നത്. കാഞ്ഞാറിൽ